ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാംനിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണെ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭൂവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ. ഭക്തിർഭവതി നൈഷ്ടൈകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദ്ദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം की जय. श्री प्रभुपाद की जय. गुरु महाराज की जय. निताय गौर प्रमानंदे. हरि हरि बोल. कृष्णाय वासुदेवाय हरिये परमात्मने प्रणतक्लेशनाशाय गोविन्दाय नमो नमः. पञ्चतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्त्याख्यं नमामि भक्तशक्तिकम्. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മഹന്തർ. ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമ മാതാജി. ഇന്നത്തെ ശ്ലോകം 34. സ്കന്ധം 1 അധ്യായം 15 പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു എന്ന അധ്യായത്തില് ശ്ലോകം 34. ഹരേ കൃഷ്ണ. 31 വരെ PDF ഇട്ടുള്ളൂ മാതാജി. PDF ഇന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അത് കാരണം നമുക്ക് ഏതായാലും ഈ അധ്യായം അങ്ങനെ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് എടുക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഇപ്പോഴാണ് അത് നോക്കിയത്. 31 തന്നെ ആയിട്ടുള്ളൂ. അപ്പൊ പിന്നെ എടുത്തിട്ടിടാനായിട്ട് നേരമില്ലാത്തതുകൊണ്ട് മിക്കവരിലും ബുക്കുള്ളത് കൊണ്ട് സമാധാനമായിട്ട് എടുക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഹരത് ഭൂവോ ഭാരം താം തനും വിജഹാവജ കം കം കനേ കഗേനേവ ദ്വയം ചാഭിഷിദു സമം. ഏതിനാൽ അഹരത് ഹരിച്ചു ഭുവഹ ലോകത്തിന്റെ ഭാരം താം അത് തനും ശരീരം വിജഹൗ പരിത്യജിച്ചു അജഹ
അജനായ അജനായ കണ്ടകം. മുള്ള് അതില് കണ്ടകം ഡ എന്നുള്ളത് വന്നിട്ടില്ല. കണ്ടകം കണ്ടകേനവേ എന്നാണ്. കണ്ടകേന മുള്ളുകൊണ്ട് മുള്ളുകൊണ്ട്, മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കണം എന്ന് പറയണ പോലെ ഇവ പോലെ ദ്വയം രണ്ടും ച അഭിയെങ്കിലും ഈശിതു നിയന്ത്രിക്കുക സമം ഒരുപോലെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുവാദ് ജയ് ശ്രീലപ്രഭുവാദ്. പരമോന്നതനും അജനുമായ ശ്രീകൃഷ്ണ ഭഗവാൻ യദുകുലാംഗങ്ങൾ അവരുടെ ശരീരങ്ങൾ പരിത്യജിക്കുവാൻ കാരണഭൂതനാവുകയും അപ്രകാരം അവിടുന്ന് ഭൂഭാരം ലഘൂകരിക്കുകയും ചെയ്തു. പരമോന്നതനും അജനുമായ ശ്രീകൃഷ്ണ ഭഗവാൻ യദുകുലാംഗങ്ങളെയും തന്നോടുകൂടി തന്നെ ഈ ലോകത്തിൽ നിന്ന് ആത്മീയധാമത്തിലേക്ക് കൊണ്ടുപോകേണ്ടതായുള്ളത് കൊണ്ട് അവരുടെ ശരീരം പരിത്യജിക്കാൻ കാരണഭൂതനായതും ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ. അപ്രകാരം അവിടുന്ന് ഭൂമിയുടെ ഭാരം ലഘൂകരിക്കുകയും ചെയ്തു. ഈ പ്രവൃത്തി എന്തുപോലെയാണ് ഉപമ പറഞ്ഞത്? മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുന്നത് പോലെയായിരുന്നു. അവയുടെ നിയന്താവിന് രണ്ടും ഒരുപോലെ തന്നെയാണ്. ഭാവാർത്ഥം നൈമിഷാരണ്യത്തിൽ സൂത ഗോസ്വാമിയിൽ നിന്നും ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്ന ശൗനകാദി ഋഷികൾ, നമ്മൾ പറഞ്ഞു അല്ലെ, ഒന്ന് ശ്രീശുകനിൽ നിന്ന് ഭാഗവതം കേൾക്കുന്ന പരീക്ഷിത് മഹാരാജാവ്. ഇവിടെ എന്താണ്? ശൗനകാദി ഋഷിമാർ നൈമിഷാരണ്യത്തിൽ ആരിൽ നിന്നാണ് ഭാഗവതം ഗ്രഹിക്കണത്? സൂതഗോസ്വാമിയിൽ നിന്നും ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്ന ശൗനകാദി ഋഷിമാർ. സൂതഗോസ്വാമി ആരിൽ നിന്നാണ് ശ്രവിച്ചത്? സുഖദേവ ബ്രഹ്മർഷിയിൽ നിന്ന്. പരീക്ഷിത മഹാരാജാവിന് ഭാഗവതം പറഞ്ഞു കൊടുക്കണ സമയത്ത് അവിടെ സന്നിഹിതനായിരുന്നു സൂതഗോസ്വാമി. ലഹരിയാൽ മതോന്മത്തരായി മരണമടഞ്ഞു എന്ന വാർത്ത ശ്രവിച്ച് പ്രസന്നരായിരുന്നില്ലെന്ന് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ അഭിപ്രായപ്പെടുന്നു. ഭഗവാൻ ഹേതുവായുവാണ്. ഹേതു എന്ന് വെച്ച കാരണം. ഭഗവാൻ കാരണമാണ് ഭൂഭാരം അകറ്റുവാൻ ഉപയോഗിച്ച തങ്ങളുടെ ശരീരങ്ങളെ യദുവംശജർ പരിത്യജിച്ചതെന്ന് ഋഷിമാരുടെ മനോവേദയ്ക്ക് ആശ്വാസം പറഞ്ഞുകൊണ്ട് സൂത ഗോസ്വാമി ഉറപ്പ് നൽകി. അവരങ്ങനെ തോന്നിയാസം കാണിച്ച് അങ്ങനെ അവസാനം പോയി എന്നുള്ളതല്ല, അതെല്ലാം ഭഗവാന്റെ പദ്ധതിയും ഭഗവാന്റെ ഇച്ഛയുമാണ്. ഭൂഭാരം അകറ്റുന്നതിൽ ഭരണകർത്താക്കളായ ദേവന്മാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാനും അവിടുത്തെ ശാശ്വത സഖാക്കളും ഭൂമിയിൽ ആവിർഭവിച്ചത്. യദുവംശജരും ഭഗവാനും ഒക്കെ ഭൂമിയിൽ ആവിഷ്കരിച്ചത് ഭൂഭാരം കുറയ്ക്കുവാൻ വേണ്ടിയാണ്. ആകയാൽ ഭഗവാൻ തന്റെ മഹത്തായ ദൗത്യത്തിൽ തന്നെ സേവിക്കാനായി ചില വിശ്വസ്ത ദേവന്മാരെ യദുകുലത്തിൽ ആവിർഭവിക്കാൻ ആവശ്യപ്പെട്ടു. ദൗത്യം പൂർത്തീകരിച്ച ശേഷം ദേവന്മാർ ഭഗവതേച്ഛയാൽ ലഹരിയാൽ മതോന്മത്തരായി അന്യോന്യം മല്ലടിച്ച് അവരുടെ ഐഹിക ശരീരങ്ങൾ പരിത്യജിച്ചു. എന്തെങ്കിലും ഒരു കാരണം വേണം അല്ലെ? ഈ ലീഹലോകത്തിൽ നിന്ന് പോകുവാൻ ഒരു കാരണം അവർ തന്നെ ഉണ്ടാക്കിയതായി നമുക്ക് തോന്നി. സോമരസം പാനം ചെയ്ത് പരിചിതരായ ദേവന്മാർക്ക് മദ്യപാനവും ലഹരിയും അജ്ഞാതമല്ല. ദേവന്മാരാണ് ഈ നമ്മുടെ യദുകുലത്തില് യദുവംശജരായിട്ട് വന്നത് ദേവന്മാരാണ്. അപ്പൊ ദേവന്മാർക്ക് അവിടെ സ്വർഗലോകത്ത് സോമരസം പരിചിതമാണ്. അപ്പൊ അതുകൊണ്ട് പാനം ചെയ്ത് പരിചിതരായ ദേവന്മാർക്ക് മദ്യപാനവും ലഹരിയും അജ്ഞാതമല്ല. ലഹരിയുടെ ഉന്മാദം അവരെ ചിലപ്പോഴൊക്കെ കുഴപ്പങ്ങളിൽ അകപ്പെടുത്താറുണ്ട്. ലഹരിയിൽ മുഴുകിയ കുബേരന്റെ പുത്രന്മാര് ഒരിക്കല് നാരദമുനിയുടെ കോപത്തിൽ പാത്രമായി. അത് ഏത് ലീലയിലുള്ളതാണ്? ഇത് പറഞ്ഞില്ല. ഏത് ലീലയിലാണ് നളകുബേരന്മാര് വിവസ്ത്രരായിട്ട് ഉറക്കെ പറയും? ദാമോദര ലീല. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ദാമോദര ലീലയിലാണ് എന്നിട്ട് അവര് മരമായിട്ട് നിന്നത്. കുബേരന്റെ പുത്രന്മാർ ഒരിക്കൽ നാരദമുനിയുടെ കോപത്തിന് പാത്രരായി. എന്നാൽ പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാൽ അവർക്ക് അവരുടെ യഥാർത്ഥ രൂപങ്ങൾ പുനഃപ്രാപ്തമായി. ദശമസ്കന്ധത്തിൽ ഈ പുരാവർത്തത്തെ കുറിച്ചുള്ള പ്രതിപാദ്യം നമുക്ക് കാണാം. നമ്മൾ പക്ഷേ ഭഗവത്ഗീത പഠിക്കുമ്പോഴൊക്കെ ഇതൊക്കെ മനസ്സിലാക്കിയിരുന്നു. പരമപുരുഷനായ ഭഗവാന് അസുരന്മാരും ദേവന്മാരും
ഒരുപോലെയാണ്. എന്നാൽ ദേവന്മാർ ഭഗവാനെ അനുസരിക്കുന്നവരാണ്, അസുരന്മാർ അനുസരിക്കാത്തവരാണ്. ആകയാൽ മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുന്ന ദൃഷ്ടാന്തം തികച്ചും അനുയോജ്യമാകുന്നു. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ തുളഞ്ഞു കയറുന്ന ഒരു മുള്ള് നിശ്ചയമായും ഭഗവാനെ ശല്യം ചെയ്യുന്നതും, എന്നാൽ ശല്യം ഉണ്ടാക്കുന്ന ആ മുള്ളിനെ എടുത്തു കളയുന്ന മറ്റൊരു മുള്ള് നിശ്ചയമായും ഭഗവാനെ സേവിക്കുന്നതുമാകുന്നു. ആകയാൽ ഓരോ ജീവാത്മാവും ഭഗവാന്റെ അവിഭാജ്യ ഘടകമാണെങ്കിലും ഭഗവാനെ ശല്യം ചെയ്യുന്നവനെ അസുരനെന്നും സ്വമേധയാ ഭഗവാനെ സേവിക്കുന്നവനെ എന്ത് പറയും? ദേവൻ. ദേവൻ എന്നും വിളിക്കുന്നു. ഭൗതിക ലോകത്തിൽ ദേവന്മാരും അസുരന്മാരും സദാ പോരാടിക്കൊണ്ടിരിക്കുന്നു. അസുരന്മാരിൽ നിന്ന് ദേവന്മാരെ ഭഗവാൻ സദാ സംരക്ഷിക്കുന്നു. ഇരുവരും ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. ഈ രണ്ടു തരത്തിലുള്ള ജീവാത്മാക്കളെ ലോകം നിറഞ്ഞിരിക്കുന്നു. ലോകത്തിൽ ആവശ്യമായി വരുമ്പോഴൊക്കെ ദേവന്മാരെ സംരക്ഷിക്കുകയും അസുരന്മാരെ നിഗ്രഹിക്കുകയും ചെയ്ത് ഇരുകൂട്ടർക്കും നന്മ ചെയ്യുകയാണ് എപ്പോഴും ഭഗവാന്റെ ദൗത്യം. ശ്ലോകം 35. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ മത്സ്യാദി രൂപാണി ദത്തേ ജഹ്യാ മന്നടഃ ഭൂഭാരക്ഷപിതോ യേന ജഹൗ തച്ഛ കളേവരം. യഥാ അത്രത്തോളം മത്സ്യ ആദി മത്സ്യാവതാരം മുതലായവ രൂപാണി രൂപങ്ങൾ ദത്തേ ശാശ്വതമായി സ്വീകരിക്കുന്നു. ജഹ്യാദ് യഥാ അതേപോലെ നടഹ ഇന്ദ്രജാലക്കാരൻ ഭൂപാരഹ ക്ഷപിതഃ ലഘൂകരിച്ചു യേന ാണോ ജഹൗ തത്ത് കളേവരം ശരീരം. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദ് ജയ് ശിലപ്രഭുവാദ്. ഭൂഭാരം ലഘൂകരിക്കുന്നതിനായി താൻ സ്വീകരിച്ച ശരീരത്തെ പരമപുരുഷ ഭഗവാൻ പരിത്യജിച്ചു. ഒരു ഇന്ദ്രജാലക്കാരൻ എന്ന പോലെ അവിടുന്ന് ഈ ശരീരം ഉപേക്ഷിക്കുകയും മത്സ്യാവതാരം മുതലായ വ്യത്യസ്ത രൂപങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. ഏത് രൂപത്തിൽ വേണമെങ്കിലും ഭഗവാൻ അസുരന്മാരെ നിഗ്രഹിക്കാനോ മറ്റു ജനങ്ങളെ സംരക്ഷിക്കാനും വേണ്ടി ഏത് രൂപത്തിലും ഭഗവാൻ അവതരിക്കും. അതുകൊണ്ട് ഈ ശരീരം ഉപേക്ഷിക്കുകയും മത്സ്യാവതാരം മുതലായ വ്യത്യസ്ത രൂപങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഭാവാർത്ഥം: പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നിർവ്യക്തികനോ രൂപരഹിതനോ അല്ല. വീണ്ടും വീണ്ടും ശിലപ്രഭു അത് ഭാവാർത്ഥത്തിലൂടെ ഉറപ്പിച്ചു പറയുന്ന ഭഗവാൻ ഒരിക്കലും എന്തല്ല, നിർവ്യക്തനോ രൂപരഹിതനോ അല്ല. രൂപരഹിതനല്ല. നമ്മളെപ്പോലെ നമ്മൾക്ക് അത് പറ്റില്ല. ഏത് രൂപവും സ്വീകരിക്കാൻ ഭഗവാന് മാത്രമേ പറ്റുള്ളൂ. നമ്മൾ ഈ ശരീരത്തിലും ഈ രൂപത്തിലും വെച്ച് പല ഭാവങ്ങളും നമ്മൾക്ക് കാണിക്കാൻ സാധിക്കും. ദേവിയായാലും അസുരനായാലും താടകയായാലും പിന്നെ ഏത് ഭാവം നമുക്ക് വരും. പക്ഷെ പല രൂപങ്ങളാവില്ല, ഒരേ രൂപത്തിലാണ്. അതുപോലെ അത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നിർവ്യക്തികനോ രൂപരഹിതനോ അല്ല, മറിച്ച് അവിടുത്തെ ശരീരം അവിടെ നിന്നും അഭിന്നമാണ്, ഒരു വ്യത്യാസവുമില്ല. ആകയാൽ ഭഗവാനെ എന്തെന്ന് പറയും? സച്ചിദാനന്ദ സ്വരൂപനെന്ന് അറിയപ്പെടുന്നു. എപ്പോഴും സത്ത് ചിത്ത് ആനന്ദം ആണ് സച്ചിദാനന്ദ സ്വരൂപൻ എന്ന് അറിയപ്പെടുന്നു. നമ്മൾ പഠിക്കൊക്കെ ഓരോരുത്തർക്ക് സച്ചിദാനന്ദൻ, സദാനന്ദൻ അങ്ങനെയൊക്കെ വിളിക്കും അല്ലെ, സച്ചിദാനന്ദൻ. പക്ഷെ പേര് ഒരു തരത്തിലും സ്വഭാവം മറ്റൊരു തരത്തിലും ആയിരിക്കും. അപ്പൊ ഇത് ഭഗവാൻ സത്ത് ചിത്ത് ആനന്ദൻ. കൃഷ്ണ ഭഗവാന്റെ രൂപം ഭൗതിക ശക്തിയാൽ നിർമ്മിതമെന്ന് കരുതുന്ന ഏതൊരുവനെയും നിശ്ചയമായും എല്ലാ വിധത്തിലും ഭ്രഷ്ട് കൽപ്പിക്കേണ്ടതാണെന്ന് ബൃഹത്ത് വൈഷ്ണവ തന്ത്രത്തെ സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. ഭൗതിക ശക്തി കൊണ്ടാണ് ഭഗവാന്റെ രൂപം എന്ന് പറയുന്നവരെ നമ്മൾ മിണ്ടേ വേണ്ട, അവരോട് സംസാരിക്കേ വേണ്ട. അവരെ ഭ്രഷ്ട് കൽപ്പിക്കണം.
പാഷണ്ഡനെ മുഖം യാദൃശ്യമായി കാണാനിടയാൽ ഒരുവൻ തന്റെ വസ്ത്രങ്ങളോടൊപ്പം നദിയിൽ കുളിച്ച് സ്വയം ശുദ്ധി വരുത്തേണ്ടതാകുന്നു. അങ്ങനെയുള്ളവരെ പറഞ്ഞാല് നമ്മള് ഇട്ടിരിക്കുന്ന വസ്ത്രം അടക്കം നദിയില് കുളിച്ച് ശുദ്ധി ചെയ്യണം. അപ്പൊ അത്രയും അവര് ഒന്നും നമ്മൾ ഒരു തരത്തിലും കാണുന്നത് പോലും നമ്മളെ അശുദ്ധിയാക്കും. അതുപോലെ ഭഗവാന് ഭൗതിക ശരീരമില്ലാത്തതിനാൽ അദ്ദേഹത്തെ അമൃത അഥവാ മരണരഹിതൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഈ പരിസ്ഥിതിയിൽ ഭഗവാന്റെ മരണം അഥവാ ശരീരം ഉപേക്ഷിക്കൽ എന്നത് ഒരു ഇന്ദ്രജാലക്കാരന്റെ ചെപ്പടി വിദ്യ പോലെയാണ്. അതാണ് ആദ്യം തന്നെ പറഞ്ഞ ഇന്ദ്രജാലക്കാരന്റെ പോലെ എന്ന് പറയുന്നത്. ഇന്ദ്രജാലക്കാരന്റെ ചെപ്പടി വിദ്യ പോലെയാണ്. മാന്ത്രികൻ തന്റെ സൂത്രവിദ്യയാൽ അയാൾ സ്വയം കഷ്ണങ്ങളായി മുറിക്കപ്പെടുന്നതായും കത്തിച്ചാരമായി മാറുന്നതായും മോഹനിദ്രാവശമായി അബോധാവസ്ഥയിലായി മാറുന്നതായും ഒക്കെയുള്ള പ്രതീതി ജനിപ്പിക്കുന്നു. എന്നാൽ അവയെല്ലാം തന്നെ മിഥ്യാപ്രകടനങ്ങൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ അയാൾ തന്റെ ജാതവിദ്യയുടെ ഒരു ഘട്ടത്തിലും സ്വയം ചാരമായി തീരുകയോ കഷ്ണങ്ങളായി ഛേദിക്കപ്പെടുകയോ മരിക്കുകയോ അല്ലെങ്കിൽ തന്റെ അബോധാവസ്ഥയിലാകുകയോ ചെയ്യുന്നില്ല. നമ്മുടെ കണ്ണുകളിൽ ഒരു കൺകെട്ട് വിദ്യ കാണിക്കണം അവര്. അങ്ങനെ ചെയ്യണം. നമ്മൾ നോക്കിയിരിക്കുന്നുണ്ട്, നമ്മളൊക്കെ കാണുന്നുണ്ട്, അത് സ്വയം വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു യവനികരുടെ അപ്പുറത്ത് ഒരു തിരശ്ശീലയുടെ അപ്പുറത്ത് ഉള്ള പോലെയാണ് നമുക്ക് തോന്നുക. അപ്പൊ അദ്ദേഹം തന്നെയാണ് ചെയ്യണേന്ന് നമുക്ക് തോന്നും. പക്ഷെ യഥാർത്ഥത്തില് നമ്മളുടെ തോന്നൽ മാത്രമാണ്. അതുപോലെയാണ് ഭഗവാന് അസംഖ്യം വൈവിധ്യങ്ങളുള്ള ശാശ്വത രൂപങ്ങളുണ്ട്. ഈ പ്രപഞ്ചത്തെ പ്രദർശിപ്പിച്ച മത്സ്യാവതാരവും അവയിലൊന്നാണ്. മത്സ്യാവതാരം, അതേപോലെ ഏതാണ് നരസിംഹാവതാരം, ഇതൊക്കെ ആ ആവശ്യത്തിലേക്ക് ഉള്ള തരം ശരീരങ്ങളെ പ്രദർശിപ്പിക്കാൻ കഴിവുണ്ട്. അസംഖ്യം പ്രപഞ്ചങ്ങൾ ഉള്ളതാകിയാൽ ഒരിടത്തല്ലെങ്കിൽ മറ്റൊരിടത്ത് കുറേ പ്രപഞ്ചങ്ങളുണ്ട്. ഇപ്പൊ മറ്റൊരിടത്ത് ഭഗവാൻ പല ലീലകളും ആടുകയായിരിക്കും. ഭഗവാൻ തന്നെ അവതാര ലീലകൾ അവിരാമം പ്രദർശിപ്പിക്കുന്നു. ഈ ശ്ലോകത്തെ സവിശേഷമായി ദത്തേ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. ശാശ്വതമായി കൈക്കൊണ്ടത് എന്നർത്ഥമാക്കുന്നത്, അല്ലാതെ സന്ദർഭത്തിനായി കൈക്കൊണ്ടത് എന്നർത്ഥം വരുന്ന ദിത്വ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. ഇതിന്റെ ആശയം എന്തെന്നാൽ മത്സ്യാവതാരത്തെ ഭഗവാൻ സൃഷ്ടിക്കുന്നില്ല, മറിച്ച് അദ്ദേഹത്തിന് ശാശ്വതമായി തന്നെ ആ രൂപമുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ എല്ലാ രൂപങ്ങളും ഇരിക്കുന്നുണ്ട്. അത്തരം ഒരു അവതാരത്തിന്റെ ആവിർഭാവവും തിരോഭാവവും പ്രത്യേകമായ ഉദ്ദേശങ്ങളെ സാധിക്കുന്നു. ഭഗവത്ഗീത 7:24-25 24-25 എന്താണ് പറയുന്നത് നോക്കാം നമുക്ക്. എനിക്ക് രൂപമില്ല, രൂപമില്ലെന്നും രൂപരഹിതനായെന്നും മഞ്ഞന്തേ മാമുബദ്ധയ പരം ഭാവമജാനന്ദോ മമാവ്യയന മനുത്തമം. അതായത് പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ കൃഷ്ണൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അവര് അങ്ങനെ പറയാണ്, എനിക്ക് വ്യക്തി രൂപമില്ലെന്ന് അവര് പറയുന്നു. അവര് മന്ദബുദ്ധികളാണ്. 25-ാമത്തില് നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി ലോകോ മാമജ അവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്നും എന്നെ മറച്ചു നയിക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. അതാണ് ഭഗവത്ഗീതയിലുള്ള 24-25 ശ്ലോകം. എനിക്ക് രൂപമില്ലെന്നും രൂപരഹിതനായ ഞാൻ ഒരു ഉദ്ദേശ ലക്ഷ്യത്തിനായി നിലവിൽ ഒരു രൂപം സ്വീകരിച്ച് ഇപ്പോൾ പ്രത്യക്ഷനായിരിക്കുന്നുവെന്നും അവ്യക്തിഗതവാദികൾ കരുതുന്നു. എന്നാൽ അത്തരം അനുമാനക്കാർക്ക് വാസ്തവത്തിൽ ഒരു പക്ഷേ വേദസാഹിത്യങ്ങളിൽ നല്ല പണ്ഡിതരാണെങ്കിൽ പോലും അവർ എൻ്റെ അചിന്ത്യ ശക്തികളെ കുറിച്ചും എൻ്റെ ശാശ്വത വ്യക്തി സ്വരൂപങ്ങളെ കുറിച്ചും യഥാർത്ഥത്തിൽ അജ്ഞരാണ്. ഭക്തിഹീനർക്ക് മുന്നിൽ വെളിപ്പെടാതിരിക്കാനുള്ള അവകാശം എൻ്റെ യവനികയാൽ ഞാൻ സംരക്ഷിക്കുന്നു എന്നതാണ് ഇതിന് കാരണം.
ഉപദേശാമൃതത്തില് പറയുന്നുണ്ട് അല്ലെ, ഹിരൺമയേന പാത്രേണ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശ്ലോകം ഉണ്ട് അല്ലെ. അതുകൊണ്ട് അല്പബുദ്ധികളായ മൂഢന്മാർ ഒരിക്കലും വിനാശമില്ലാത്തതും ജനനമില്ലാത്തതുമായ എൻ്റെ നിത്യസ്വരൂപത്തെ കുറിച്ച് അറിയുന്നില്ല. ഭഗവാനോട് അസൂയയുള്ളവരും ഭഗവാനോട് സദാ കോപമുള്ളവരും ഭഗവാന്റെ യഥാർത്ഥ നിത്യസ്വരൂപത്തെ അറിയുവാൻ അയോഗ്യരാണെന്ന് പത്മപുരാണത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. പല പുരാണങ്ങളിലും, അതായത് വേദങ്ങളിൽ നിന്ന് വന്ന പുരാണങ്ങളിലൊക്കെ ഇതെല്ലാം സ്പഷ്ടമായി പറഞ്ഞിരിക്കുന്നു. ഭഗവാനുമായി മല്ലയുദ്ധം ചെയ്യാനിരുന്ന മല്ലന്മാർക്ക് അദ്ദേഹം അശനിപാദം പോലെ കാണപ്പെട്ടുവെന്ന് ഭാഗവതത്തിലും വർണ്ണിച്ചിട്ടുണ്ട്. അത്രയും ശക്തിമാനാണ്, എല്ലാത്തിൻ്റെയും പരിപൂർണനാണ് ഭഗവാൻ. ഭഗവാനാൽ വധിക്കപ്പെടുന്ന സമയത്ത് ശിശുപാലന് കണ്ണഞ്ചിക്കുന്ന ബ്രഹ്മജ്യോതിസ് നിമിത്തം അവിടുത്തെ കൃഷ്ണരൂപത്തിൽ ദർശിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്താണ്, ശിശുപാലന് ആ ബ്രഹ്മ ജ്യോതിസ് കാരണം ഭഗവാനെ ദർശിക്കാനുള്ള കഴിവ് പോലും ഭഗവാൻ കൊടുത്തില്ല. കംസനാൽ നിയുക്തരായ മല്ലയുദ്ധവീരന്മാർക്ക് മുമ്പിൽ അശനിഹതമായുള്ള താൽക്കാലിക ആവിഷ്കാരവും ശിശുപാലന് മുന്നിലെ ഉജ്ജ്വല ജ്യോതിസായുള്ള ആവിർഭാവവും ഭഗവാൻ ത്യജിച്ചുവെങ്കിലും ജാലവിദ്യക്കാരൻ എന്ന പോലെ അവിടെ നിന്ന് നിത്യമായി നിലനിൽക്കുന്നു. ഭഗവാന് ഒരിക്കലും ഒരു സാഹചര്യത്തിലും വിനാശമില്ലതാനും അത്തരം രൂപങ്ങൾ താൽക്കാലികമായി അസുരന്മാർക്ക് മാത്രം പ്രദർശിപ്പിക്കുന്നവയാകുന്നു. അത്തരം പ്രദർശനങ്ങൾ എപ്പോൾ ഭഗവാൻ പിൻവലിക്കുന്നുവോ അപ്പോൾ ജാലവിദ്യക്കാരൻ കഷ്ണങ്ങളായി ഛേദിക്കപ്പെട്ടുവെന്നും ചാരമായി തീർന്നുവെന്നും മൂഢരായ കാണികൾ തെറ്റായി കരുതും പോലെ ഭഗവാന് അതിനുശേഷം അസ്തിത്വമില്ലെന്ന് അസുരന്മാരാണ് ചിന്തിക്കുന്നത്. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്, ഭൗതികമായതല്ല എന്നതിനാൽ അവിടത്തെ ഒരിക്കലും വധിക്കാനോ അല്ലെങ്കിൽ മാറ്റാനോ സാധ്യമല്ലെന്ന് നിഗമനം. എല്ലാവരും ജനിക്കുന്നതിന് മുമ്പേ ഭഗവാൻ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ശ്ലോകം 36. യഥാ മുകുന്ദോ ഭഗവാനിമാം മഹീം ജഹൗസ്വനത്വാ ശ്രവണീയ സസ്തദാ തദാ ഹരേവ പ്രതിബുദ്ധ ചേതസാമഭദ്രഹേതു കലിരന്വർത്തത. യഥാ മുകുന്ദോ ഭഗവാനിമാം മഹീം, യഥാ എപ്പോൾ മുകുന്ദ ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവാൻ പരമപുരുഷൻ, ഇമാം ഈ മഹീം ഭൂമി ജഹൗ രക്ഷിച്ചു സ്വതന്വ അവിടത്തെ അതേ സ്വരൂപത്തോടുകൂടി ശ്രവണീയ സത്കഥ അവിടത്തെ കുറിച്ച് ശ്രമിക്കുന്നത് സാരവത്താകുന്നു. തഥാ ആ സമയം അഹ ഏവ ആ ദിവസം തന്നെ അപ്രതിബുദ്ധി ചേതസാം പര്യാപ്തമായ മനോവികാസമില്ലാത്തവരുടെ അഭദ്രഹേതു എല്ലാം അമംഗളകരമായിരിക്കും കാരണം കലി അന്വവർത്തത പൂർണ്ണമായും പ്രകടമായി എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? എന്താണ് ആ ലൈനിന്റെ അർത്ഥം? എന്താണ്? യഥാ മുകുന്ദോ ഭഗവാനി മാമഹി ജഹൗ സ്വതന്വ ശ്രവണീയ സത്കഥ തഥാ ഹരേവ പ്രതിബുദ്ധ ചേതസ അഭദ്രഹേതു കലിരന്വർത്തത. ആ സമയത്ത് ആര് വന്നൂടെ? ആരാ വന്നത്? കലി വന്നു. എപ്പോൾ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടത്തെ സ്വന്തം രൂപത്തിൽ ഭൂലോകം ഉപേക്ഷിച്ചുവോ അപ്പോൾ തന്നെ ഭാഗികമായി പ്രത്യക്ഷപ്പെട്ടിരുന്ന കലി അന്നേ ദിവസം മുതൽ അല്പജ്ഞാനികളായവർക്ക് അമംഗളകരമായ അവസ്ഥകൾ ഉണ്ടാക്കുന്നതിനായി പൂർണ്ണമായും പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ പോയോടുകൂടി കുറേശ്ശെ കലിദോഷങ്ങൾ തുടങ്ങിയിരുന്നു, അത് പൂർണ്ണമായും പ്രത്യക്ഷപ്പെട്ടു. ഭാവാർത്ഥം ജയ് ശ്രീല പ്രഭുപാദ്. ഈശ്വരാവബോധം പൂർണ്ണമായും വളർത്തിയെടുക്കാത്തവരിൽ മാത്രമേ കലിയുടെ സ്വാധീനം ചുമത്തുവാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഒട്ടും പേടിക്കണ്ട, കലി നമ്മളെ ഒന്നും തൊടില്ല. എന്ത് ചെയ്താ മതി? നമ്മുടെ അവബോധം ഈശ്വരനിലേക്കാക്കുക. എല്ലാവരുടെ ഉള്ളിലും ഒരു അവബോധം ഉണ്ട്, അത് ഈശ്വര അവബോധാക്കി തീർക്കുക. ഈശ്വരാവബോധം വളർത്തിയെടുക്കുക മാത്രം. നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്ത് കണ്ടാലും, ഒരു കളർ കണ്ടാലും ഇതുപോലുള്ള ഒരു വസ്ത്രം ഭഗവാൻ ഉടുത്തു കഴിഞ്ഞാൽ എത്ര മനോഹരായിരിക്കും. അങ്ങനെ ഒരു പൂവ് കണ്ടാൽ ഇതുകൊണ്ട് മാല ഉണ്ടാക്കി ഭഗവാൻ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും. അങ്ങനെ ഓരോന്നും
ഭഗവാനുമായിട്ട് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ചിന്തിച്ചുണ്ടായെടുക്കുക. അപ്പൊ എപ്പോഴും ഭഗവാനിൽ നിന്ന് ചിന്ത മാറില്ല. അതാണ് നമ്മുടെ കൃഷ്ണ അവബോധം. നമ്മൾക്ക് ഇതിൽ വന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പറയാനും ഒക്കെ ഭഗവാന്റെ കാരുണ്യം ഉണ്ടായത്. പൂർണ്ണമായും പരമപുരുഷ ഭഗവാന്റെ പരമ സംരക്ഷണത്തിൻ കീഴിൽ വയ്ക്കുന്നത് മൂലം ഒരുവിന് കലിയുടെ സ്വാധീനത്തെ നിർവീര്യമാക്കാൻ കഴിയുന്നു. കുരുക്ഷേത്ര യുദ്ധം അവസാനിച്ച ഉടൻ കലിയുഗം ആരംഭിച്ചു. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ വഴിക്ക് കലിയുഗം ആരംഭിച്ചു. പക്ഷേ ഭഗവാൻ ഇവിടെ സാന്നിധ്യം മൂലം കലിക്ക് തന്റെ സ്വാധീനം ചെലുത്താനായില്ല. എന്നാൽ ഭഗവാൻ തന്റെ സ്വന്തം സതീന്ദ്രിയ ശരീരത്തിൽ ഭൂലോകം ഉപേക്ഷിച്ച് യാത്രയായുടൻ അർജുനൻ ദ്വാരകയിൽ നിന്നും മടങ്ങി വരുന്നതിന് മുമ്പ് മഹാരാജോ യുധിഷ്ഠിരൻ ദർശിച്ച കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ അല്ലെ, നമ്മൾ പറഞ്ഞല്ലേ, കുറെ കണ്ടു. ആ ലക്ഷണങ്ങൾ പ്രകടമാകാൻ ആരംഭിച്ചു. മാത്രവുമല്ല ഭഗവാന്റെ ഇഹലോക വിയോഗത്തെ കുറിച്ച് മഹാരാജ് യുധിഷ്ഠിരൻ ശരിയായി അനുമാനിച്ചു. ആ ദുർനിമിത്തങ്ങളൊക്കെ കണ്ടതുകൊണ്ട് യുധിഷ്ഠിരന് പിന്നെയും ശങ്ക വന്നു. ഭഗവാൻ നമ്മളെ ഉപേക്ഷിച്ചു പോയോ, അതുകൊണ്ടാണോ ഈ ദുർനിമിത്തങ്ങളൊക്കെ കാണുന്നത് എന്നൊരു ശങ്ക വന്നു. നാം നേരത്തെ വിവരിച്ചതുപോലെ സൂര്യൻ അസ്തമിക്കുമ്പോൾ ആരുവരും എപ്രകാരമാണ് നമ്മുടെ ദൃഷ്ടിയിൽ നിന്നും അപ്രത്യക്ഷമാകുന്നത്, അപ്രകാരം ഭഗവാൻ നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷനായി. അപ്പൊ അപ്രത്യക്ഷനായപ്പോ എന്തു പറഞ്ഞു? ഭാഗവതത്തില് ഭഗവാൻ അവതാരം ആ ഭാഗവതമാണ് നമ്മള് വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് അതിനെ കുറിച്ച് ഒരു വാക്കെങ്കിലും ചർച്ച ചെയ്യാനായിട്ട് ഒരു അവസരം കിട്ടിയാല് നമ്മുടെ ജീവിതം തന്നെ പുണ്യമാണ്. ശ്ലോകം 37. യുധിഷ്ഠിരസ്തത്പരിസർപ്പണം ബുധാ പുരേ ച രാഷ്ട്രേ ച ഗൃഹേ തദാത്മനി വിഭാവ്യ ലോഭാനൃതജിം ജിന്മഹിംസനാദ്യധർമ്മചക്രം ഗമനായ പര്യദാത്. യുധിഷ്ഠിരസ്തത്പരിസർപ്പണം ബുധഃ പുരേ ച രാഷ്ട്രേ ച ഗൃഹേ തദാത്മനി വിഭാവ്യ ലോകാനൃതജിന്മഹിംസിനാദ്യധർമ്മചക്രം ഗമനായ പര്യദാത്. യുധിഷ്ഠിരഃ മഹാരാജാവ് യുധിഷ്ഠിരൻ തത്ത് പരിസർപ്പണം വിസ്തരണം ബുധഃ പുരേ രാജധാനിയിൽ അതുപോലെയും രാഷ്ട്രേ രാജ്യത്തിൽ ഗൃഹേ ഭവനത്തിൽ തഥാ അതുപോലെ ആത്മനി സ്വയം ലോഭം അന്യത അസത്യം ജിഹ്മ നയതന്ത്രം ഹിംസന ആദി അസൂയ അധർമ്മം അസൂയ അധർമ്മം ചക്രം ദൂഷിത വലയം ഗമനായ പ്രയാണത്തിനായി പര്യധാത് വസ്ത്രം ധരിച്ചു. വിവർത്തനം ഭാവാർത്ഥം ജയ് ശ്രീല പ്രഭുപാദ്. രാജ്യത്തിലുടനീളം രാജധാനിയിലും ഭവനത്തിലും വ്യക്തികൾക്കിടയിലും വർദ്ധിച്ചു വരുന്ന അത്യാർത്ഥി, കാപട്യം, വഞ്ചന, അക്രമം എന്നീ ലക്ഷണങ്ങളാൽ കലിയുടെ സ്വാധീനത്തെ തിരിച്ചറിയാൻ തക്കവണ്ണം ബുദ്ധിശാലിയായിരുന്നു യുധിഷ്ഠിര മഹാരാജാവ്. അതിനാൽ അദ്ദേഹം വിവേകത്തോടെ ഭവനം ഉപേക്ഷിക്കാൻ തയ്യാറായി അതിനനുയോജ്യമായ വേഷം ധരിച്ചു. യുധിഷ്ഠിരൻ പോവാണ്. നമുക്കും കൂടെ പോയാലോ? റെഡിയാണ് അല്ലേ? ഇന്നത്തെ ഭക്ഷണം കൊടുത്ത് ആ പാത്രമൊക്കെ കഴുകി വെച്ച് അവിടെ ഇരിക്കട്ടെ, അപ്പൊ നമുക്ക് പോവാം. കൊച്ചുമക്കളൊക്കെ എന്തോ എന്താ മാതാജിയുടെ കൊച്ചുമക്കൾ എന്തോ ഉണ്ടാവും മാതാജി. അപ്പൊ നമ്മളെപ്പോഴും നമുക്ക് പോയി നോക്കാം, ഭഗവാനെ കാണുമെന്നറിയാം. അതല്ലേ അത്യാവശ്യം. അതെ. ഭാവാർത്ഥം ശൈലപ്രഭുക്ക് ചെയ്ത് കഴിക്കാനായിട്ട് ഇന്ന് നേരില്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാവാർത്ഥം നമുക്ക് നാളെ എടുക്കാം. ഏതായാലും നമ്മൾ പോകാൻ ഒരുങ്ങി കഴിഞ്ഞു. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
പഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്. നിതായ്